നമസ്കാരം എന്താണ് ഇന്ന് ഇങ്ങനെയൊരു വേഷപകർച്ച എന്ന് നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഒന്നര വർഷം മുമ്പ് നമ്മുടെ സർക്കാർ ഹെൽമറ്റ് നിയമം മൂലം നിർബന്ധമാക്കിയതാണ് വർഷം രണ്ടു കഴിഞ്ഞിട്ടും ഇന്നും നമ്മുടെ നാട്ടിൽ ചിലരെങ്കിലും ഹെൽമറ്റ് തലയിൽ വെക്കുന്നത് ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെ ഹെൽമറ്റ് വെച്ചതുകൊണ്ട് ഹെൽമറ്റിൻ്റെതായ യാതൊരു ഗുണവും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല ദോഷങ്ങൾ ധാരാളം ഉണ്ട് താൻ ഇത് ഇപ്പോൾ ഓർക്കാൻ കാരണം നമ്മുടെ നാട്ടിൽ പലരും മാസ്ക് വെക്കുന്നത് കണ്ടപ്പോഴാണ് മാസ്ക് ധരിക്കുക സാമൂഹ്യ അകലം പാലിക്കുക ഇടയ്ക്കിടെ കൈകൾ സോപ്പ് ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ ശുചിയാക്കുക എന്നിങ്ങനെയുള്ള മൂന്ന് ലളിതമായ കാര്യങ്ങളാണ് കൊറോണ വൈറസിനെ തടയാൻ നമുക്ക് മുമ്പിലുള്ള ഏറ്റവും ലളിതമായ മാർഗങ്ങൾ പക്ഷേ ശരിയായ രീതിയിൽ ഇവയൊന്നും ചെയ്യാതിരുന്നാൽ ഇവ കൊണ്ടുള്ള പ്രയോജനം ലഭിക്കുകയില്ല എങ്ങനെയാണ് ശരിയായി മാസ്ക് ധരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ധാരാളം മാധ്യമങ്ങളിലൂടെ നമുക്ക് ഇതിനോടകം പലവിധ ബോധവൽക്കരണങ്ങളും ലഭിച്ചിട്ടുള്ളതാണ് മാസ്കിൻ്റെ രണ്ട് വള്ളികളിൽ പിടിച്ച് മൂക്കും താടിയും വശങ്ങളും പൂർണ്ണമായി മൂടിയിരിക്കുന്ന രീതിയിൽ വേണം മാസ്ക് ധരിക്കാൻ എങ്കിൽ മാത്രമേ മാസ്ക് ധരിക്കുന്നതുകൊണ്ടുള്ള ഗുണം ലഭിക്കുകയുള്ളൂ എന്നാൽ പലപ്പോഴും പലരും പല രീതിയിലാണ് മാസ്ക് ഉപയോഗിക്കുന്നത് ചിലർ ഇതാ ഇങ്ങനെയാണ് മാസ്ക് ഉപയോഗിക്കുന്നത് എന്താണ് മൂടി വെക്കേണ്ടത് അത് മൂടി വെക്കാതെ മാസ്ക് ധരിച്ചിട്ട് എന്ത് പ്രയോജനം ഇനി വേറെ ചിലരാവട്ടെ മൂക്കും വായും തുറന്ന് ഇങ്ങനെയാണ് മാസ്ക് വയ്ക്കുന്നത് മറ്റൊരു കൂട്ടരുണ്ട് മാസ്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് ഇവർ ഇങ്ങനെ മാസ്ക് ഉപയോഗിച്ചതിന് ശേഷം ആരോടെങ്കിലും സംസാരിക്കേണ്ടി വരുമ്പോഴോ ഫോൺ ചെയ്യേണ്ടി വരുമ്പോഴോ ഇതാ ഇങ്ങനെ മാസ്ക് താഴ്ത്തി വെച്ച് സംസാരത്തിന് ശേഷം വീണ്ടും മാസ്ക് ഇതുപോലെ പൊക്കി വയ്ക്കുന്നവരാണ് ഇക്കൂട്ടം ഇനി മറ്റൊരു കൂട്ടം ആളുകളാവട്ടെ മാസ്ക് ഇങ്ങനെ വെക്കുന്നതും നാം പലപ്പോഴും പലയിടത്തും കണ്ടുകഴിഞ്ഞു എന്നാൽ ഇവയൊന്നും മാസ്കിൻ്റെ ശരിയായ ഉപയോഗമല്ല വായിൽ നിന്നും മൂക്കിൽ നിന്നും പുറത്തേക്ക് തെറിക്കുന്ന ചെറിയ സ്രവങ്ങളുടെ തുള്ളികൾ മറ്റുള്ളവരിലേക്ക് പകർന്ന് അതുവഴി രോഗം പകരാതിരിക്കാനാണ് നാം മാസ്ക് ഉപയോഗിക്കുന്നത് അതുകൊണ്ട് ശരിയായി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഈ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ ഇനി മാസ്ക് ഉപയോഗിച്ചാൽ സാമൂഹ്യ അകലം വേണ്ടെന്നാണോ അല്ലേ അല്ല പലപ്പോഴും നാം പത്രമാധ്യമങ്ങളിൽ കാണുന്ന ഉദ്ഘാടനങ്ങളുടെയും മറ്റും ഫോട്ടോകൾ കാണുമ്പോൾ അങ്ങനെയും തോന്നാറുണ്ട് കാരണം എല്ലാവരും മാസ്ക് ധരിച്ചിട്ടുണ്ടാകും അവരുടെ ആളുകളുടെ എണ്ണത്തിലുള്ള കൃത്യത ശരിയായി പാലിച്ചിട്ടുണ്ടാകും പക്ഷേ സാമൂഹിക അകലം ഇല്ലേയില്ല എല്ലാവരും ഫോട്ടോയിൽ പെടുവാനായി തിക്കിത്തിരക്കി കൂട്ടം കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും നാം കാണാറുള്ളത് അതുപോലെ തന്നെയാണ് ബ്രേക്ക് ദ ചെയിൻ ക്യാമ്പയിൻ എന്ന പേരിൽ നാടുനീളെ ഉള്ള കൈകഴുകൽ കേന്ദ്രങ്ങളുടെ അവസ്ഥയും സാമൂഹ്യ വ്യാപനം വളരെ വ്യാപകമായിരിക്കുന്ന ഇക്കാലത്ത് പൊതുവായി ആളുകൾ ഉപയോഗിക്കുന്ന സോപ്പും സോപ്പ് സൊല്യൂഷനും കൊറോണ വൈറസ് വ്യാപിക്കാൻ മറ്റൊരു കാരണമാവുകയാണ് എൽബോ ഓപ്പറേറ്റർ അഥവാ മുട്ടുകൊണ്ട് തുറക്കുന്ന ടാപ്പുകൾ കാലുകൊണ്ട് ചവിട്ടി തുറക്കാവുന്ന സാനിറ്റൈസർ ഡിസ്പെൻസറുകൾ അഥവാ ഫുഡ് ഓപ്പറേറ്റർ ഇവ രണ്ടുമാണ് കൂടുതൽ അഭികാമ്യം അല്ലാത്ത സ്ഥലങ്ങളിൽ പോയി കൈ കഴുകേണ്ടി വരുമ്പോൾ പോക്കറ്റിൽ ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ കരുതുകയാണെങ്കിൽ അവ ഉപയോഗിച്ച് ടാപ്പ് തുറക്കാനും സാനിറ്റൈസർ ഡിസ്പെൻസർ അമർത്തുവാനും സാധിക്കും ശേഷം തൊട്ടടുത്ത് ബിൻ വയ്ക്കുകയാണെങ്കിൽ ഈ ടിഷ്യൂ അവിടെ സുരക്ഷിതമായി നിക്ഷേപിക്കുകയും ചെയ്യാം അതുകൊണ്ട് ശരിയായ രീതിയിൽ മാസ്ക് ധരിക്കുക ശരിയായ രീതിയിൽ സാമൂഹ്യ അകലം പാലിക്കുക ശരിയായ രീതിയിൽ കൈ കഴുകുക സാനിറ്റൈസർ ഉപയോഗിക്കുക എന്നീ മൂന്ന് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമാണ് ഇവയുടെ ഗുണം രോഗവ്യാപനം തടയുന്നതിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ എല്ലാ പ്രേക്ഷകരും ഇക്കാര്യത്തിൽ പ്രത്യക്ഷത പുലർത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ